ഹായ്. ഇറ്റ് വാസ് എ സൺഡേ. നമ്മൾ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ക്യൂ ഹില്ലിൽ ഹൈക്കിങ്ങിന് പോയിരുന്ന ദിവസം. വെറും 2 പേര് മാത്രം ഡിസൈഡ് ചെയ്ത ട്രിപ്പ് 10 പേരിൽ അവസാനിച്ചു. ദ ബെസ്റ്റ് പാർട്ട് ഈസ് ദാറ്റ് ഇറ്റ് വാസ് ആൻ അൺപ്ലാൻഡ് ട്രിപ്പ്. സിറ്റി സെൻറ്ററിൽ നിന്നൊക്കെ മാറി കാമായിട്ടുള്ള റിലാക്സിങ് ആയിട്ടുള്ള ഒരു പ്ലേസിൽ പോകണമെന്ന് തോന്നിയാൽ ഏറ്റവും ഫസ്റ്റ് തന്നെ ഓപ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. ഹൈക്കിംഗ് ആയതുകൊണ്ട് തന്നെ കുറച്ചധികം നടക്കാനുണ്ടായിരുന്നു. മഴയൊക്കെ പെയ്ത് വഴിയൊക്കെ മോശമായിട്ട് കിടക്കുമായിരുന്നു, ഇലയൊക്കെ വീണ് കുറച്ച് സ്ലിപ്പറി ആയിട്ടായിരുന്നു. സോ വി ഹാഡ് ടു വർക്ക് റിയലി കെയർഫുള്ളി. ബട്ട് ഹോണസ്റ്റ്ലി ദ വ്യൂ അറ്റ് ദ ടോപ്പ് മെയ്ഡ് ഇറ്റ് ഓൾ വർത്ത് ഇറ്റ്. ശരിക്കും പറയാണ്ടിരിക്കാൻ വയ്യ. ഒരു ക്യാമറയ്ക്കും ക്യാപ്ചർ ചെയ്യാൻ പറ്റാത്ത അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്ഥലം നമ്മൾ കണ്ടു. ലാസ്റ്റ് ആ വ്യൂ ഒരു രക്ഷയില്ല. സൺസെറ്റൊക്കെ കാണാൻ പറ്റും. നല്ല അടിപൊളി സ്പോട്ടാണിത്. സൺസെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരിടത്ത് നിന്ന് സിറ്റി സെൻറ്ററിൻ്റെ ഫുൾ ലൈറ്റും കാര്യങ്ങളുള്ള വ്യൂ ഒക്കെ കാണാൻ ഈ സ്പോട്ട് അടിപൊളിയാണ്. സോ ഇഫ് യു എവർ ഗെറ്റ് എ ചാൻസ് ടു വിസിറ്റ് ഹിയർ, പ്ലീസ് ഗോ ട്രൈ ഇറ്റ് ഔട്ട്. താങ്ക് യു.